ഇതിലയച്ചില്ല, ഇതിലയച്ചിട്ട് യോണാപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് വിട്ടു. പിന്നെ ഇതേപോലെ ഈ താൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് പറയണ്ടോ പറയണ്ടേ? ക്യാപ്റ്റൻ അടിച്ചിന്റെ എല്ലാം ആണിക്കല്ല. ആ ക്യാപ്റ്റൻ സീനിയർ പേരുന്ന് എനിക്ക് കണ്ണപ്പനെ വിളിച്ച് പറയണേ ഏതൊക്കെ സീനിയറാണ്. സാറിന്റെ പേര് എനിക്ക് എന്തായാലും അറിയാം. സാറ് പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. ആ ഉണ്ട്. അല്ല എനിക്ക് ആ കണ്ണപ്പ എന്നെ വിളിച്ച് പറയണം. ഇപ്പോഴത്തെ പിന്നെ 4 പേര് ഒന്ന് നീ ഇപ്പൊ ഞാനുണ്ട്. തിരുപ്പനില്ലടാ, ടോണി ഇല്ലെന്ന് തോന്നുന്നു. നീ കഴിഞ്ഞ സിറ്റയിൽ 4 പേരുടെ പേര് ലാസ്റ്റ് എന്റെ പേര് എന്തോ ഒരു മെസ്സേജ് വേറെന്തോ അജുവും രായണ്ണനും തമ്മിൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചൊരു വോയിസ് ഉണ്ട്. അജുവിനത് ഞാൻ അജുവിനത് പിന്നെ മെസ്സേജ് അവൻ ടീം എടുത്താ അവനെ വിളിച്ചെടുത്താ പോലെ വിളിച്ചാൽ കിട്ടും. അവനെ വിളിച്ചാണോ അച്ഛൻ മോഹനൊന്നും കൂട്ടുന്നു. രണ്ടുപേരും അറിയുമല്ലോ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു 3 പേരെ വിളിക്കാൻ ആദ്യം വിളിച്ചെടുത്ത് സെറ്റായി. കളിക്കാൻ വേണ്ടി വന്നു ഞാനും പറയാം. പക്ഷെ പുള്ളിയെ കൂടെ മാറ്റാനാണെങ്കിൽ ഗ്രൂപ്പ് പിരിച്ചുവിടുന്നതായിരിക്കും കേട്ടോ. തന്തയ്ക്ക് വിളിക്കാൻ നീ ഒരു കാര്യമുണ്ട്. നീ എന്റെ അടുത്ത് മേടിച്ചിട്ട് പോയോണ്ടോ ഞാൻ ചെയ്തോണ്ടിരിക്കില്ലേ? ഞാൻ സാമര് പറയാൻ ഭയങ്കര അടിയാണ് ജിത്തു എന്തെങ്കിലും അടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു മാസം ആള് വരത്തില്ല. പാവം ബിജുപ്പനെ കുരി കൊടുക്കാറ് ഇയാളാണ് കുഴി കൊടുത്തത്. ബിജുപ്പനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നീ വെറും വെള്ളമാണ് ഞാൻ ഇതുവരെ അവന്റെ അതല്ല എന്നെ വിളിക്കും അടുത്താഴ്ച. എനിക്ക് പറയണ്ടേ? ഹലോ ആ എന്തുണ്ട്? ഇല്ല എന്താണപ്പം എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു വിളിക്കുമെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിട്ടില്ല. ഇല്ല എന്നെ വിളിച്ചില്ല, അവനും വിളിച്ചില്ല. എടുത്താൽ മതിയോ? 500 വെച്ച് എടുത്താൽ മതി. ചോദിക്കാൻ എന്തായാലും ഞാൻ വിളിക്കണം. സിജീനെ വിളിക്കാം എന്തായാലും. ആ പറഞ്ഞോ ഇല്ലല്ലോ. അതൊരു 10-18 പേരെ ഉണ്ടെങ്കിൽ ഓക്കെ. വിടുമായിരിക്കും. ആ ഇല്ല ഡ്യൂട്ടി ആയില്ല. ഞാനിന്നിപ്പോ ഇവിടെ കളിക്കണ സ്ഥലത്ത്
അതല്ലെന്ന് ഇതൊക്കെ പോട്ടെ ടീമിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ രണ്ടും ഫസ്റ്റ് പാർട്ടി White ball. Good ball. Good ball, good ball. എന്നെ അനിക്കൂട്ടം പോയതോട് വീടിന്റെ വീടിന്റെ ഐശ്വര്യം Single run. ഇവൻ ഇങ്ങനെ കുറെയൊക്കെ ഇറക്കുന്നുണ്ട് കാലറിഞ്ഞു കൊടുത്തിട്ട് Wicket. അതുപോലെ Corona six ana. Bijik ko tanda laga the beautiful six. നാല് ബോള് അഞ്ചാം ബോൾ ഇപ്പൊ ഈ ഓളെ സിംഗിൾ എടുക്കുന്ന സാറ് കൂട്ടണം Run out. What a beautiful punishment. What a full toss. Keeper കൈകളിൽ നിന്ന് what a beautiful excellent delivery ഒരു യോർക്കർ ഡെലിവറി ഒരു മികച്ച ബോളിംഗ് ഒരു സിക്സർ മേടിച്ചെങ്കിൽ തൊട്ട് അടുത്ത പന്തുകൾ മികച്ച രീതിയിൽ ഗോൾ ചെയ്യുന്നു സ്പെഷ്യലിസ്റ്റിന് വേണ്ടി മനു ആഹാ എക്സലന്റ് what a beautiful ആഹാ ഒരു സ്കൂപ്പിലുള്ള ശ്രമം ഒരു yes extra യുടെ ആഹാ excellent delivery ഒരു അവസരം വെരി ഗുഡ് ഫീൽഡിംഗ് മിസ്റ്റർ മനു ഇതൊരു റൺ ഔട്ട് ചാൻസ്
മികച്ച ബോളിംഗ് കാഴ്ചവെക്കുന്നു സ്മാഷേഴ്സിന്റെ ബോളേഴ്സ്. എക്സലന്റ് ഡെലിവറി, വെരി ഗുഡ് ബോളിംഗ്. ഇത് പീറ്ററായ ഒരു ബോള് എക്സ്ട്രായിലൂടെ ഒരു റൺസ് കൂടെ വിട്ടു നൽകുന്നു. ഒരു റൺസിന് ഒരു മികച്ച അപ്പീലിംഗ്. ഈ സംഭവം വിധിക്കുന്നു നോട്ട് ഔട്ട്. ഐക്യന്തിൽ ഔട്ട്. വീണ്ടും ഒരു കൂട്ടുകടി, ഒരു മികച്ച ഫീൽഡിംഗ്. പഴയകാല എക്സലന്റ്. തുടരെ എത്തിച്ചേരുക. ഒരു ചാൻസ്. യെസ്, ബൗണ്ടറി. എക്സലന്റ് ഡെലിവറി. വൈഡ് ഡെലിവറി ചെയ്യുക. എക്സലന്റ് ഡെലിവറി. ഔട്ട് സ്റ്റംപ്. ഒരവസരം വീണ്ടും ലഭിക്കുമോ? ഇല്ല. എക്സലന്റ് ഡെലിവറി. ഇതാ വീണ്ടും തക്കാളിയുടെ കയ്യിൽ നിന്നും ഒരു റണ്ണ്, 2 റണ്ണ്. What a beautiful delivery. Yes, he's out. ഒരു മികച്ച മനാഫ്. ഈ 45-ാം വയസ്സിലും ഒരു മികച്ച ട്രൈ. എക്സലന്റ് ഡെലിവറി. ആദ്യ പന്തിൽ തന്നെ ഒട്ടനവധി തന്ത്രങ്ങൾ. വീണ്ടും മനാഫിനെ നേരിട്ട ആദ്യ പന്തിൽ ഒരു സിക്സർ നേടിക്കൊണ്ട് സ്കോർ 30-ലേക്ക് എത്തുന്നു. 16 പന്തിൽ 72. 22 റൺ चाहिए. വീണ്ടും ഒരു കൂറ്റൻ സിക്സിനുള്ള ശ്രമം. പക്ഷേ ഷിബുവിന്റെ കൈകളിൽ ഭദ്രം. നാലടി പൊക്കമല്ല മോനെ. ഒരു ഫുൾ ടോസ് ഡെലിവറി. കേവലം ഒരു റൺസ് മാത്രം വിട്ടു നൽകുന്നു. ഒരു ബോൾ അവശേഷിക്കുന്നു. 3-ാമത്തെ ഓവറിലെ അവസാനമത് സ്ട്രൈക്കിൽ കൂറ്റനടിക്കാരൻ ബിനോ. മാനാഫ് ബിനോ. ഒരു ബിഗ് ഫിഷിന്റെ ക്യാച്ച് മിസ്സാക്കിയിരിക്കുന്നു. പറക്കും യൂസോ. ഒരു കുറ്റൻ സിക്സ്. ഇല്ല. തുടരെ 2 സ്കോറുകൾ നേടുന്നു. സ്കോർ മന്ദം ചലിക്കുന്നു. 12. വീണ്ടും ഒരു 4-നുള്ള ശ്രമം. പക്ഷേ വിജുക്കുട്ടന്റെ കൈകളിൽ ഭദ്രം.
കേവലം 1 റൺസ് മാത്രം വിട്ടു നൽകുന്നു. അവിടെ കണ്ടോ വീണ്ടും ഒരു 2 റൺസ് നേടുന്നു. പപ്പായ അല്ല അവൻ മണ്ടനാ. നിങ്ങളിങ്ങനെ ഓറ് പോകും. വീണ്ടും ഒരു 2 റൺ. നൈസ് കമന്റേറ്റർ ജൂൺ എത്തിയിരിക്കുന്നു. 4 റൺസ്, 5 പന്തിൽ 4. അടുത്ത കളിയിലേക്ക് കമന്റേറ്ററായി എവിടുന്ന് കിട്ടി ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ റിട്ടയർമെന്റ് ഫംഗ്ഷൻ ആയിരുന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ ആരാധകരൊക്കെ പറഞ്ഞു നേടിക്കൊണ്ട് അത് ശരി ലയിച്ച്